ബ്യൂട്ടി, മമ്മി. ഇതും ആൽബിനോ കൊക്കട്ടയിലാണ്. ഡാഡി ആൽഫ. ഇപ്രാവശ്യത്തെ ഹാച്ച് തേർഡ് ഹാച്ചാണ്. വി ഹാവ് ഗോട്ട് 3 കിഡ്സ് ഹിയർ. 2 എണ്ണത്തിന് നിങ്ങൾക്ക് കാണാം, പൂമ്പാറ്റയും തുമ്പിയും. 2 പേരും ഫുഡ് ചോദിച്ചുകൊണ്ട് രാവിലെ തന്നെ ഇരിക്കുകയാണ്. ആൻഡ് ആൽഫ ഈസ് ഈറ്റിംഗ് ഫുഡ് ഫോർ ദം. സ്പ്രൗട്ട് ചെയ്ത പയർ, കടല, ഗോതമ്പ്. ഇതാണ് ഇപ്പോൾ ആൽഫ കഴിച്ചിട്ട് കൊടുക്കാൻ നോക്കുന്നത്. ബ്യൂട്ടി ഇത്തിരി ടയേർഡാണ്. ഹായ് ബ്യൂട്ടി, ഹായ്. മൂന്നാമതൊരു ബേബിയും കൂടി ഉണ്ട്. ഇതാണ് മിച്ചു. മിച്ചു ഇത്തിരി ചെറുതാണ്, ബിക്കോസ് മൂന്നാമത് ഉണ്ടായ കുട്ടിയാണ്. അതായത് 6th ഡേ ആണ്. സ്റ്റാർട്ടിങ് ഫ്രം ഫസ്റ്റ് ഡേ ഓഫ് ഹാച്ച്. മുട്ട വിരിഞ്ഞ ആദ്യ ഫസ്റ്റ് ഡേ ഒരാൾ, 3rd ഡേ ഒരാൾ. മിച്ചു ഉണ്ടായത് 6th ഡേ ആണ്. അപ്പം മിച്ചു റിലേറ്റീവ്ലി ചെറിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഫുഡും കിട്ടുന്നില്ല. കൊക്കട്ടയിലെ ഒരു ബേസിക്, അല്ലെ ബേർഡ്സിൻ്റെ എല്ലാം ഒരു ബേസിക് നേച്ചർ എന്താണെന്ന് വെച്ചാൽ അവർ ഹെൽത്തി ആയിട്ടുള്ള ബേബീസിന് എപ്പോഴും ഫീഡ് ചെയ്യും. അൺഹെൽത്തി ആയിട്ടുള്ളതിനെ ചിലപ്പോൾ നെഗ്ലക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇയാൾക്ക് ഫുഡ് അധികം കിട്ടുന്നില്ല മറ്റേ ബേബീസിനെ വെച്ച്. അതുകൊണ്ടൊരു ഭയങ്കര സൈസും കുറവാണ്. സോ വി ആർ ഫീഡിങ് ഹിം പെറ്റ്സ് ലൈഫ് ഫീഡിങ് ഫോർമുല. തിളച്ച വെള്ളത്തിൽ കലക്കി റൂം ടെമ്പറേച്ചർ ആകുമ്പം ഇതുപോലത്തെ ഫീഡിങ് സിറിഞ്ചിൽ വെച്ചിട്ടാണ് എൻ്റെ മോള് കൊടുക്കുന്നത്. സോ റൈറ്റ് സൈഡിൽ കൂടെ വേണം കൊടുക്കാൻ, വിത്ത് റൈറ്റ് ഹാൻഡ്. ദാറ്റ് ഈസ് ലെഫ്റ്റ് സൈഡ് ഓഫ് ദിയർ ബീക്ക്. ക്രോപ്പ്, അതായത് ഫുഡിൻ്റെ സഞ്ചി നിറയുന്നത് വരെ കൊടുക്കണം. ചില പ്രൊഫഷണൽസ് സിറിഞ്ച് അകത്തോട്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഞങ്ങളങ്ങനെ ശീലമില്ല, അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്. ഇപ്പോൾ തൽക്കാലം 1/4 ഓഫ് ദ പൊടി, പെറ്റ്സ് ലൈഫ് പൗഡറും അതിൻ്റെ 4 ഇരട്ടി തിളച്ച വെള്ളവും മിക്സ് ചെയ്ത് വെച്ച് ഒരു 3-4 മിനിറ്റ് വെച്ച് കുതിർന്ന് ഒന്നുകൂടെ കലക്കിയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ കുതിരാനായിട്ട് കുറച്ച് നേരം വെക്കണം. അത് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ വെള്ളം അത്രയും അബ്സോർബ് ചെയ്യും. തൽക്കാലം ഇതിന് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടി ഉള്ളത് കൊണ്ട് നേർപ്പിച്ചാണ് കൊടുക്കുന്നത്. ഈ 1:4 അളവിലാണ് കൊടുക്കുന്നത്. കുറച്ചും കൂടെ വെള്ളം 1:3, 1:2 അങ്ങനെ ആക്കാം വെള്ളം പൊടി റേഷ്യോ. And he is eating it since last 2 days. Looks that there is no problem. He has accepted that food is. And ഇപ്പോൾ പാരൻസ് കൊടുക്കുകയാണ്. To the elder one and to the second one, ഡാഡി ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.